പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് നീ അന്വേഷിക്കുക. ഈ അർത്ഥവാക്യങ്ങൾ എല്ലാവർക്കും അറിയാം. പ്രാവർത്തികമാക്കാൻ മാത്രമാണ് ഇവിടെ ബുദ്ധിമുട്ട്. ഞാനിപ്പോ പറഞ്ഞു വരുന്നത് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ രണ്ട് മരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താ കാരണം? അടുത്ത അയൽവാസിയുടെ സ്നേഹമില്ലായ്മ, ഭൂസ്വത്ത് തർക്കം. അവിടെയാണ് നമ്മൾ മലപ്പുറത്ത് കിടക്കുന്ന ഫിറോസ് കുന്നംപറമ്പലിനെ എടുത്തു പറയേണ്ടത്. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് ആളെ അയച്ചിരിക്കുകയാണ് ആ കുടുംബത്തെ ഏറ്റെടുക്കാൻ. അനാഥരായ രണ്ട് കുട്ടികൾ ഇപ്പോൾ, രാഹുലും രഞ്ജിത്തും. അവർ ഫിറോസ് കുന്നംപറമ്പലും അവരുടെ ചാരിറ്റി ഫൗണ്ടേഷനും, അതായത് അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മെമ്പേഴ്സും ആ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് ആ രണ്ട് കുട്ടികളെ ചേർത്ത് പിടിക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഈ മരണത്തിന് അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് ശേഷം ഒരുപാട് വാഗ്ദാനങ്ങൾ വന്നു കഴിഞ്ഞു. ഗവൺമെന്റും അവരെ സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. എങ്കിൽ പോലും ഇനി ആ ഗവൺമെന്റിൽ നിന്നും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ, അഥവാ ഗവൺമെന്റ് ഈ കുട്ടികളോട് പറഞ്ഞ വാഗ്ദാനം പാലിക്കാൻ ബുദ്ധിമുട്ടുകയാണെങ്കിൽ, ഫിറോസ് കുന്നംപറമ്പിലും അവരുടെ ചാരിറ്റി ഓർഗനൈസേഷനും ഈ കുടുംബത്തിനെ ഉറപ്പു നൽകിയിരിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും, നിങ്ങൾക്ക് ഞങ്ങൾ വീട് വെച്ചു തരും, ഞങ്ങളുടെ മക്കളെ പോലെ നിങ്ങളെ ഞങ്ങൾ വളർത്തും, നിങ്ങൾക്ക് ഞങ്ങൾ വിദ്യാഭ്യാസം തരും, എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ നിങ്ങളുടെ പുറകിലുണ്ട്, ഒപ്പമുണ്ടെന്ന്. ഇവിടെയാണ് നമ്മൾ ഫിറോസ് കുന്നംപറമ്പൽ എന്ന നന്മ മരത്തിനെ വളമിട്ട് വെള്ളമൊഴിച്ച് വളർത്തേണ്ടത്. ഫിറോസ് കുന്നംപറമ്പൽ, നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. ആരും നിങ്ങളെ വെട്ടിക്കളയാൻ പോകുന്നില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾക്ക് വളർന്നു പന്തലിക്കാൻ, വെള്ളമൊഴിക്കാനും വളമിടാനും എല്ലാ ഭാവുകങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ നേരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. വല്ലതും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിനു വേണ്ടി ബൈ.